ഹായ് നമസ്കാരം. നമ്മളിൽ പലരും മെഷീനിലെ ടയേഴ്സ് ഉപയോഗിക്കാറുണ്ട് നമ്മുടെ കാറുകളിലും ബൈക്കുകളിലും എല്ലാം. പക്ഷെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ ഫേമസ് ആയ മെഷീൻ സ്റ്റാർ തരുന്നതും ഇതേ മെഷീൻ കമ്പനിയാണ്. ഇതിന്റെ പോലെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ 1900 കാലഘട്ടത്തിൽ ഫ്രാൻസിൽ വെറും 3000 ആൾക്കാർക്ക് മാത്രമേ കാറുണ്ടായിരുന്നുള്ളൂ. കാരണം അന്ന് കാർ മേടിക്കുക എന്നുള്ളത് സമ്പന്നനായ ഒരാൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമായിരുന്നു. ഈ കാലത്ത് തെറ്റില്ലാതെ കച്ചവടം ഉണ്ടായിരുന്ന ടയർ കമ്പനിയായിരുന്നു മിഷലിൻ ബ്രദേഴ്സ്. എങ്ങനെ കമ്പനിയുടെ ലാഭം കൂട്ടാം, എങ്ങനെ കൂടുതൽ സെയിൽസ് നടത്താം എന്നുള്ള ആ തോന്നലിന് പുറകിൽ വന്നൊരു ആശയമായിരുന്നു മിഷലിൻ ഗൈഡ്. ആ കാലത്ത് അതുപോലത്തെ ഗൈഡുകൾ ഫേമസ് ആയിരുന്നു. അവരുടെ ഗൈഡിൽ സ്പെസിഫിക് ആയിട്ട് വണ്ടി ഓടിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള പല ഇൻഫർമേഷൻ ആയിരുന്നു കൊടുത്തിരുന്നത്. അതിലെ ഒരു ഭാഗം റോഡ് മാപ്പുകളും റെസ്റ്റോറൻറ്റുകളുമായിരുന്നു. ഇതിൽ റെസ്റ്റോറൻറ്റ് സെക്ഷൻ വൻ വിജയമാവുകയും ആളുകളെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. അതിനാൽ തന്നെ മിഷലിൻ ബ്രദേഴ്സ് ഓരോ റെസ്റ്റോറൻറ്റുകളും പോയി റിവ്യൂ ചെയ്യാൻ ഓരോ ഇൻസ്പെക്ടറുകളെ നിയമിക്കുകയും ചെയ്തു. ആദ്യകാലത്ത് ഒരു മിഷലിൻ സ്റ്റാർ ആയിരുന്നു. ഇന്നത് 3 മിഷലിൻ സ്റ്റാർ റേറ്റിംഗ് വരെയാണ് കമ്പനി നൽകുന്നത്.